ഹലോ ഗീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ്. നമ്മൾ എല്ലാ ദിവസവും ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയച്ചു ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഫുൾ സ്ക്രീനായിട്ട് വീഡിയോസ് അയക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് യൂട്യൂബിൽ ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ജെന്യുവനായിട്ടുള്ളവർ മാത്രം അയക്കുക. അതോടൊപ്പം തന്നെ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 2 ഗ്രീൻ ചിക്ക് കൊണൂറ് മെയിൽ ബേഡാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 2500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. 2 മെയിൽ ബേഡാണ് കൊടുക്കാനായിട്ടുള്ളത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാം. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 2500 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. കോഡ് നമ്പർ 1 കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഗ്രീൻ ചിക്ക് യെല്ലോ സൈഡ് കൊണൂറും അതോടൊപ്പം തന്നെ പൈനാപ്പിൾ കൊണൂറും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 3600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം മേടിക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 1. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ മാക്സിമം നേരിട്ട് പോയി കണ്ട് മാത്രം മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് നമ്പർ കാണും. അപ്പോൾ അതിൽ ഡയറക്റ്റായിട്ട് അവരെ കോഡ് നമ്പർ മാച്ച് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഒരു പേർഷ്യൻ ഗേറ്റ് ഡോൾഫീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫീമെയിൽ ഗേറ്റാണ് വന്നിട്ടുള്ളത്. ഇത് സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 3000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. 1 വർഷം 2 മാസം ഏജ് ആയിട്ടുള്ള ഗേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 3000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോഡ് നമ്പർ 2 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പ്രാവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവിൻ്റെ റേറ്റ് പെയർ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 600 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം മേടിക്കാനായിട്ട് ശ്രമിക്കുക. റേറ്റ് 600 രൂപയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ലവ് ബേഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ലവ് ബേഡ്സിനെ നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. എല്ലാം കൂടെ എടുക്കുകയാണെങ്കിൽ റേറ്റ് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അല്ലാതെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 300 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വയനാട് ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഗിനി പിഗാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഗിനി പിഗ് 6 പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 280 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ടോട്ടൽ 6 പീസ് അവൈലബിൾ ആണ്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെങ്കിൽ അവരടുത്ത് വാട്സപ്പ് ചെയ്ത് അവർ വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കോഡ് നമ്പർ 4. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ കറക്റ്റ് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. ഏത് പെറ്റ്സോ നമ്മുടെ ചാനൽ വഴിയിട്ട് ഏത് പെറ്റ്സിനെയും ബേഡ്സിനെയും കണ്ടാലും നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 280 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ക്വാളിറ്റി ആയിട്ടുള്ള കിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഈ കിങ്ങിന് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത് 7000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. 10 കല്ലിയായിട്ടുള്ള പേരാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. കോഡ് നമ്പർ 5. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുമ്പോൾ തന്നെ അതിൽ മോറെന്ന് കാണാനായിട്ട് സാധിക്കും. ആ മോറിൽ ക്ലിക്ക് ചെയ്യുമ്പം നമുക്കതിൽ കോഡ് നമ്പരും അതോടൊപ്പം തന്നെ ഫോൺ നമ്പരും കാണാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങൾക്ക് മാച്ച് ചെയ്ത് വെച്ചിട്ട് കോഡ് നമ്പർ മാച്ച് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ ബ്രീഡറെ വിളിക്കാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും ഹംഗേറിയനാണ് വന്നിട്ടുള്ളത്. ഈ നല്ല ഹംഗേറിയൻ ക്വാളിറ്റിയുള്ള ഈ ബേഡിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 9000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. ഇതും സ്ഥലം വരുന്നത് തൃശ്ശൂർ തന്നെയാണ്. കോഡ് നമ്പർ 5 തന്നെയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കാം. കണ്ടില്ല, നല്ല ആക്റ്റീവും നല്ല അടിപൊളി കളറുമായിട്ടുള്ള ഹംഗേറിയനാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോഡ് നമ്പർ 5 കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കോക്ടെയിലാണ് വന്നിട്ടുള്ളത്. 2 പെയർ കോക്ടെയിലാണ് വന്നിട്ടുള്ളത്. 2 പേരിനും കൂടെ അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത് 5000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 6 കേട്ടോ. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 5000 രൂപയാണ് ഇതിന് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. ഒരുപാട് ബേഡ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. അത് നമ്മൾ വരും ക്ലിപ്പിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ വീഡിയോകളിലും ഇതേപോലെ പറയുന്നുണ്ട്. കാരണം വേറെ ഒന്നും ഉണ്ടല്ല, ചിലപ്പോൾ നിങ്ങൾ ബേഡിന് വേണ്ടിയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പൈസ അയച്ചു കൊടുത്തിട്ട് ചിലപ്പോൾ അവർ റിപ്ലൈ ഇല്ലെങ്കിൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ
വാങ്ങുകയാണെങ്കിൽ നേരിട്ട് പോയി കണ്ടു എന്തെങ്കിലുമൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ലവ് ബേർഡ് ആണ് വന്നിട്ടുള്ളത്. നമുക്കിതിൽ തന്നെ 20 പീസ് ലവ് ബേർഡ് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ്, ലവ് ബേർഡിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 200 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. ടോട്ടൽ 20 പീസ് അവൈലബിൾ ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാവുന്നതാണ്. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. കോഡ് നമ്പർ 6 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡാണ് വന്നിട്ടുള്ളത്. ഇതും 20 പീസ് ആഫ്രിക്കൻ ലവ് ബേർഡ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 500 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നതും കാസർഗോഡ് തന്നെയാണ്. കോഡ് നമ്പർ 6 ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ നേരിട്ട് പോയി കണ്ടെടുക്കാനായിട്ട് ശ്രമിക്കാം. ഇതിൻ്റെ റേറ്റ് 500 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. 20 പീസ് അവൈലബിൾ ആണ്. കണ്ടില്ലേ, പല വെറൈറ്റി പല നിറത്തിലുള്ള ലവ് ബേർഡ് തന്നെ നമുക്ക് ഇതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് വൈൽഡ് മാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേർഡാണ് വന്നിട്ടുള്ളത്. 7 മാസം ഏജ് ആയിട്ടുള്ളതാണ്. 1800 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 7 ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 6 മാസം ഏജ് ആയിട്ടുള്ള ലവ് ബേർഡാണ് വന്നിട്ടുള്ളത്. DNA അവൈലബിൾ അല്ല. 1800 രൂപയാണ് ഇതിൻ്റെയും റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. ഇതും സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 7 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കുറേയധികം ബേഡ്സ് ഇദ്ദേഹത്തിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും ലവ് ബേർഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. പെയറാണ്, ബ്രീഡിംഗ് പെയറാണ്. 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. ഇതും സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതോടൊപ്പം തന്നെ കൊച്ചു പിള്ളേർക്ക് ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ കൊച്ചു പിള്ളേർ വിളിക്കാതെ പേരൻസിനെ വിട്ട് വിളിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. ആവശ്യമില്ലാതെ ആരും നമ്പറിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് അലിഗേറ്റർ ഗാറാണ് വന്നിട്ടുള്ളത്. ഈ അലിഗേറ്റർ ഗാറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 4000 രൂപയാണ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. 2 ഫീറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റ് 4000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ് കേട്ടോ സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റിംഗ് മുദിനയാണ് വന്നിട്ടുള്ളത്. ഈ മുദിന പെയറിന് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത് 1000 രൂപയാണ്. ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ തന്നെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പെയർ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. നല്ല ആക്റ്റീവും നല്ല സൈസൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള പ്രാവാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 1200 രൂപയ്ക്ക് വന്നിട്ടുള്ള ഒരു ബ്യൂട്ടി ഹോമർ ഫീമെയിൽ ബേർഡാണ് വന്നിട്ടുള്ളത്. ഇതും സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാവുന്നതാണ്. കോഡ് നമ്പർ 7 ആണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പഗ് ഫീമെയിൽ ഡോഗാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 12000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന പഗ്ഗാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 12000 രൂപയാണ്. 2 വർഷം ഏജ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ പഗ്ഗാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിനെ പറ്റിയുള്ള ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും ഒക്കെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരു ഫീമെയിൽ ഡോഗാണ് വന്നിട്ടുള്ളത്. കോഡ് നമ്പർ 8 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കോക്ടെയിലാണ് വന്നിട്ടുള്ളത്. കോക്ടെയിൽ ബ്രീഡിംഗ് പെയറും അല്ലാതെ ഫീമെയിൽസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 2500 രൂപയാണ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അല്ലാതെ 3 ഫീമെയിൽസും അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 9 ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 2500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ലോങ് ടെയിൽ ഫിഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. 2800 രൂപയാണ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്ന. സ്ഥലം വരുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 10 ആണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 2800 രൂപയായിട്ടാണ് അവർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല കൺഫേം ബ്രീഡിംഗ് പെയർ ആണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടിപൊളിയായിട്ടുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഡെയിലി 7 മണിക്ക് വൈകിട്ട് 7 മണിക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇതേപോലുള്ള വീഡിയോസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ പെറ്റ്സിൻ്റെ സെയിലിനുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്ന ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറേ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. സെയിലാവാതെ വീട്ടിൽ കിടന്ന ബേഡ്സ് എല്ലാം സെയിലാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്യാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് കേട്ടോ.
അടുത്തായിട്ട് നമുക്ക് ഫാൻസി കോഴിയാണ് വന്നിട്ടുള്ളത്. ഈ ഫാൻസി കോഴിയുടെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 300 രൂപയാണ്. 3 പീസ് അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 11 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 രൂപയായിട്ടാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് വീഗിൾ പപ്പീസാണ് വന്നിട്ടുള്ളത്. മെയിൽ ഫീമെയിൽ പപ്പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 45,000 രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് എറണാകുളം ആലുവയാണ് സ്ഥലം വരുന്നത്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. റേറ്റ് 45,000 രൂപയാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോഡ് നമ്പർ 12 ആണ്. സ്ഥലം എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പേർഷ്യൻ കേറ്റ് ഡോൾഫീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 6 മാസം ഏജ് ആയിട്ടുള്ള കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 3000 രൂപയാണ് റേറ്റ് ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 13 ആണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെൽഫ് സ്റ്റുഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഡെയിലി ഇതേപോലുള്ള വീഡിയോസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു കിടിലൻ സെൽഫ് സ്റ്റുഡിയോ വരുന്നവരെ ഗുഡ് ബൈ.